Hello friends, welcome to FIDHAS kitchen. I am going to show you the recipe for my channel. If you are watching this channel, subscribe to my channel. If you skip the first and last video, then we will go to the video. Now, I am going to use 2 glasses of butter. I am going to use 2 glasses of butter. ഒരു കപ്പ് ചോറ് 2 ടേബിൾസ്പൂൺ പഞ്ചസാര ആ സെയിം ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത് അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം അപ്പോൾ 2 ഗ്ലാസ് പച്ചരിക്ക് ഒരു ഗ്ലാസ് തേങ്ങയാണ് ചേർക്കേണ്ടത് തേങ്ങാപ്പാൽ ചേർത്താലും കുഴപ്പമില്ല ഇനി നമുക്ക് എല്ലാം ഇട്ടൊന്ന് അരച്ചെടുക്കാം അപ്പോൾ പകുതി ആയിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത് പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പുകൂടി ചേർക്കണം എന്നിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം ഇപ്പോ മാവ് റെഡി ആയിട്ടുണ്ട് ഇനി അടുത്തതും ഇതുപോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിനു ശേഷം മാവ് പൊന്തൻ വേണ്ടി വെക്കണം അപ്പോൾ രാത്രി ചെയ്തിട്ട് രാവിലേക്കാണ് ഇത് കാണിക്കുന്നുണ്ട് അപ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് ഇപ്പോ ഈസ്റ്റ് ചേർത്തിട്ടില്ല ബേക്കിംഗ് സോഡ ചേർത്തിട്ടില്ല ഒന്നും ചേർത്തിട്ടില്ല അല്ലാതെ തന്നെ അടിപൊളിയായിട്ട് മാവ് പൊങ്ങി വന്നിട്ടുണ്ട് ഇനി അടുത്തത് പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ച് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം അപ്പോൾ വേണമെങ്കിൽ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം അപ്പോൾ നമ്മുടെ പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് അങ്ങനെ എല്ലാതും ഉണ്ടാക്കി എടുക്കണം അപ്പോൾ നമ്മുടെ പാലപ്പം ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ എല്ലാവരും ഒന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം അപ്പോൾ നമുക്ക് ഈസ്റ്റ് വേണ്ട അതുപോലെ ബേക്കിംഗ് സോഡയൊന്നും ആവശ്യമില്ല അല്ലാതെ തന്നെ നല്ല പാലപ്പം കിട്ടുന്നതാണ് ജസ്റ്റ് ഇതുപോലെ ഒരു പൂവ് പോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയതാണ് അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം അതുവരേക്കും ബൈ ഇൻഷാ അല്ലാഹ്